നമസ്കാരം. ടുഡേയ്സ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദുബായ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിലെ റാഷിദിയ എക്സിറ്റിൽ നിയന്ത്രണം വിട്ട ബസ് സൈൻ ബോർഡിലേക്ക് ഇടിച്ചു കയറി മരിച്ചവരുടെ എണ്ണം 17 ഉയർന്നു. ഇവരിൽ 6 മലയാളികളടക്കം 10 ഇന്ത്യക്കാർ ഉൾപ്പെട്ടിട്ടുള്ളതായാണ് വിവരം. തലശ്ശേരി സ്വദേശി ഉമ്മർ മകൻ നബീൽ, തിരുവനന്തപുരം സ്വദേശി ദീപക് കുമാർ, തൃശൂർ തളിക്കുളം സ്വദേശി ജമാലുദ്ദീൻ, വാസുദേവ്, തിലകൻ എന്നിവരാണ് മരിച്ചത്. കേരളത്തിൽ ഇന്ന് രാത്രി മുതൽ 11 തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്ര അറിയിപ്പ്. ഈ മാസം 9-10 തീയതികളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 9 കൊല്ലം ആലപ്പുഴ ജില്ലകളിലും 10 തിരുവനന്തപുരം, കൊല്ലം ആലപ്പുഴ എറണാകുളം ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഷാർജ ശാലയം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭാംഗം പത്തനാപുരം കറവൂർ സ്വദേശി ജോസ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കവെ കുഴഞ്ഞു വീണ് മരിച്ചു. 54 വയസ്സായിരുന്നു. ഷാർജ വർഷിപ്പ് സെന്ററിൽ നടന്ന സഭയുടെ ഉപവാസ പ്രാർത്ഥനയിലെ ആരാധനയ്ക്ക് വാദ്യോപകരണം വായിച്ചുകൊണ്ടിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഉടൻ ഷാർജ അൽ കാസ്മിയ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഷാർജയിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനായിരുന്നു. സംസ്കാരം പിന്നീട് നാട്ടിൽ നടക്കും. ഭാര്യ സിസി, 2 പെൺമക്കളുണ്ട്. ഉത്തർപ്രദേശിലെ വിവിധ ഭാഗങ്ങളിലുണ്ടായ പൊടിക്കാറ്റിലും ഇടിമിന്നലിലും 19 പേർ മരിച്ചു. 50 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മെയിൻപുരി, യത്ത, കാസ്ഗഞ്ച്, മൊറാദാബാദ്, ബദൂവൻ, സാംബാൽ, ഗാസിയാബാദ് എന്നിവിടങ്ങളിലാണ് ആളുകൾ മരിച്ചത്. ശക്തമായ കാറ്റും മിന്നലുമുണ്ടായ മെയിൻപുരിയിൽ മാത്രം 41 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി മരങ്ങൾ കടപൊഴുകയും വീടുകൾ തകരുകയും ചെയ്തു. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുനൻ ഒളിവിലെന്ന് സംശയം. അപകടം നടക്കുന്ന സമയത്ത് ബാലഭാസ്കറിന്റെ വാഹനം ഓടിച്ചിരുന്ന അർജുനാണെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ കേസിൽ അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ക്രൈംബ്രാഞ്ച് സംഘം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി അർജുനന്റെ വീട്ടിലെത്തിയപ്പോൾ ആസാമിലാണെന്നാണ് വിവരം ലഭിച്ചത്. വാഹനം ഓടിച്ചത് ബാലഭാസ്കറെന്ന് അർജുനൻ നേരത്തെ മൊഴി നൽകിയിരുന്നു. എന്നാൽ അർജുനനാണ് വാഹനം ഓടിച്ചതെന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യ മൊഴി നൽകിയത്. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.